ഹായ് എവരി വൺ, വെൽക്കം ടു ആർത്തീസ് കിച്ചൻ ആൻഡ് വ്ളോഗ്സ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി ചട്നിയാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വീട്ടിലോട്ടൊന്ന് പോയി നോക്കിയാലോ. ടൊമാറ്റോ ചട്നിക്ക് ആവശ്യമായിട്ട് 4 വെളുത്തുള്ളി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, പിന്നെ 2 സവാളയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, പിന്നെ 2 തക്കാളിയും ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന വെളുത്തുള്ളി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു 10 സെക്കൻഡ് വഴറ്റിയാൽ മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് നന്നായിട്ട് വഴണ്ട് വരണം. ഇതിൽ 1/2 ടേബിൾ സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് നന്നായിട്ട് വഴണ്ട് കിട്ടും പെട്ടെന്ന്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴണ്ടാൽ മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്നില്ലേ ആ തക്കാളി ഒന്ന് ചേർത്ത് കൊടുക്കണം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വരണം. തക്കാളിയൊക്കെ വെന്ത് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ 1 ടേബിൾ സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്, ടീസ്പൂൺ അല്ല. എരിവ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സ്മെല്ലൊക്കെ മാറുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൽ നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടിയാണ് വീട്ടിലുണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്, നല്ലൊരു കളർ കിട്ടും. ഒരു 15 സെക്കൻഡ് വഴറ്റിയാൽ മതിയാവും.
ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിനെ തണുക്കാൻ വയ്ക്കാം. മിക്സി ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ അരച്ചെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ അരഞ്ഞാൽ മതിയാവും. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരയേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് കടുവറുത്ത് ഒഴിച്ചു കൊടുക്കാം. അതിനു മുൻപേ ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ അരയ്ക്കുന്നതിന് മുൻപ് ഇതിൻ്റെ കൂടെ തന്നെ അതായത് 3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് വേണം അരച്ചെടുക്കാൻ. എന്നാൽ നമുക്കിനി കടുവറുത്ത് ഒഴിച്ചു കൊടുക്കാം. കടുവറക്കാനായിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളകും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ച് മാറ്റി വെച്ചിരുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അടിപൊളിയായിട്ട് നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വന്നാൽ മതിയാവും. കണ്ടില്ലേ, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അടിപൊളിയായിട്ട് നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. പിന്നെ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. താങ്ക്സ് ഫോർ വാച്ചിങ്.